ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു ചിക്കൻ കറിയാണ്. അത് നമ്മൾ ഡച്ച് ഓവനിലാണ് ഉണ്ടാക്കുന്നത്. ഇത് നമ്മുടെ ഡച്ച് ഓവൻ്റെ ട്രൈപ്പോഡ്, അതിൽ ഹാങ് ചെയ്യാനുള്ള സാധനം, ഇത് ഫയർ പിറ്റിൻ്റെ സാധനം, അത് ഡച്ച് ഓവൻ. ഇനി നമുക്ക് നമ്മുടെ ഇൻഗ്രീഡിയൻസ് എന്താണെന്നൊക്കെ നോക്കാം. ചിക്കൻ ചെറുതായിട്ട് അരിഞ്ഞത് കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പൊട്ടറ്റോ, ക്യാരറ്റ്, പച്ചമുളക്, ഒണിയൻ, സവാള. ഇനി ഇതിനെ കട്ട് ചെയ്ത് ചെറുതാക്കി മുഖ്യം വിടാം. വലുതായിട്ട് ചെറുതാക്കണ്ട, ചെറിയ മീഡിയം പീസായിട്ട്, ചെറിയ കുനുകുന അരിയാതെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്താൽ മതി. നമ്മളൊരു കേരള സ്റ്റൈൽ സ്റ്റൂ എന്ന് പറയാൻ പറ്റത്തില്ല, ചിക്കൻ കറി തന്നെയാണ്. ഇത് ക്യാമ്പ് കുക്കിങ്ങിൻ്റെ സ്റ്റൈലാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ക്യാമ്പൊക്കെ പോകുമ്പോൾ നമ്മളെങ്ങനെയാണ് കുക്ക് ചെയ്യുന്നത്, ആ സ്റ്റൈലിലാണ് നമ്മൾ കുക്ക് ചെയ്യാൻ പോകുന്നത്. പച്ചമുളക് ചെറിയ പീസുകളാക്കി, അടുത്ത പൊട്ടറ്റോ.
ക്യാരറ്റ്സും കൂടെ കട്ട് ചെയ്ത് ഇടാം. ഇനി ഇത് കുറച്ച് മല്ലിയല്ല നമുക്ക് ചോപ്പ് ചെയ്തെടുക്കാം. ഇതിൽ തന്നെ ഇരുന്നോട്ടെ. ഓക്കെ, ഇനി നമുക്ക് ഇതിനെ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് മുളക് പൊടി ഇടാം. മുളക് പൊടി മാറ്റി വയ്ക്കാം. കുറച്ച് മല്ലിപ്പൊടി എടുക്കാം. മല്ലിപ്പൊടി ഓക്കെ. ഇനി അടുത്തത് കുറച്ച് കുരുമുളക് പൊടി. ഇതൊന്ന് റെഡിയാക്കിയിട്ട് ചിക്കൻ മസാലയും കൂടെ ചേർക്കാം. ചിക്കൻ മസാല പൗഡറാണ്. മതി. ചിക്കൻ മസാല പൗഡർ കൂടി ഇട്ട് ഇനി നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ട്. ഇത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. മിക്സിയിൽ രണ്ടും കൂടി അടിച്ചെടുത്തതാണ്. എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്യണം. ശക്കലും കൂടെ മുളക് പൊടി വേണമെന്നുണ്ട് അല്ലേ? കാരണം വെജിറ്റബിൾസും കൂടെ ഉള്ളതുകൊണ്ട് കുറച്ച് മുളക് പൊടി ഇടാം. നമുക്ക്
ആവശ്യത്തിന് സോൾട്ട്. ശകലം കൂടെ ഇടല്ലേ സൈഡ് വെജിറ്റബിൾസ് ആഡ് ചെയ്യാം. വെജിറ്റബിൾസ് കൊണ്ടല്ലോ. ഇനി നോക്കിയിട്ടാൽ മതി. നമുക്ക് പിറ്റ് കത്തിക്കാം. കത്തി പിടിക്കട്ടെ. തുടങ്ങി. വെജിറ്റബിൾസും ഉള്ളി ക്യാരറ്റും എല്ലാം കൂടെ കട്ട് ചെയ്തത് വെജിറ്റബിൾസ് എല്ലാം കൂടെ ഇട്ട് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുക്കുക. തീ കൂടുന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മൾ കുറച്ച് കൊടുക്കും. ചിക്കനും കൂടെ നിർത്തി ഇതിൽ വെള്ളം വെച്ചവൻ ചരിഞ്ഞിരിക്കുന്നു. കയ്യും തട്ടല്ലേ ഇവിടെ തട്ടല്ലേ. തീ കുറയ്ക്കണം.
നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ചിക്കൻ മസാല കുറച്ചും കൂടി മതി. ഓ അരമണിക്കൂർ കഴിഞ്ഞിട്ടുള്ള ഒരു ദൃശ്യമാണ് കാണാൻ പോകുന്നത്. ഇപ്പോൾ കാണാൻ പോകുന്നത്. അത്യാവശ്യത്തിന് കാണാൻ പാടാണ്. കറിയുണ്ടല്ലേ? കറിയുണ്ട്. ആ, അത് കുഴപ്പമില്ല. നല്ല സിഗ്നലാണത്. കറിയുണ്ട് കേട്ടോ. നമുക്ക് മല്ലിയിലും കൂടെ ആഡ് ചെയ്ത് ഉപ്പ് നോക്കിയിട്ട് മിക്സ് ചെയ്യാം അല്ലേ? അടിയൊന്നും പിടിച്ചിട്ടില്ല. ഈ വെള്ളം അടിയുണ്ടല്ലോ. അല്ലേ ഇനി അറിയണ്ട. ശകലം വെള്ളം കൂടെ ആഡ് ചെയ്യണോ? കുറച്ച് പറ്റണമെങ്കിലോ? ശകലം കുറച്ച് പറ്റണമെങ്കിലോ? പറ്റുന്നെങ്കിൽ കുഴപ്പമില്ലല്ലോ. കാണാൻ പറ്റുന്നില്ല ഡാർക്ക. മല്ലിയില ശകലം ഉപ്പ് നോക്കണമായിരുന്നു. ശരി. അമ്മ ഈ ഉപ്പ് വിളിച്ചോണ്ട് വരും.